ന്യൂ ജനറേഷൻ പ്രണയം കത്തിയിലും തോക്കിലും പെട്രോളിലും അവസാനിക്കുന്നത് ഇപ്പോൾ കേരളത്തിലും സാധാരണമാണ്. ഇതൊരു നിത്യ സംഭവമായി മാറുമ്പോൾ ചിന്തിക്കാതിരിക്കാൻ കഴിയുന്നില്ല പെൺകുട്ടികൾക്ക് നേരെ ഇത്തരം അതിക്രമങ്ങൾക്ക് കാരണം എന്താണെന്ന്. രണ്ടു ദിവസം മുൻപ് കൊച്ചിയിൽ പ്രണയം നിരസിച്ച പെൺകുട്ടിയെ ഓട്ടോ ഇടിച്ച് കൊല്ലാൻ ശ്രമം. മലപ്പുറം അരിക്കോട് പ്രണയം നിരസിച്ച പെൺകുട്ടിയെ വീട്ടിൽ കയറി പീഡിപ്പിച്ചു. കോട്ടയത്ത് പ്രണയപകയിൽ പാലാ സെന്റ് തോമസ് കോളേജിൽ പെൺകുട്ടിയെ കഴുത്തറത്ത് കൊലപ്പെടുത്തി. ഇതെല്ലാം കേരളത്തിൽ തുടർക്കഥയാണ്. ഇതിനൊന്നും ഇവിടുത്തെ പോലീസോ ഭരണകൂടമോ ഒരു ചെറുവിരൽ പോലും ഇളക്കില്ല എന്ന ചിന്താഗതിയാണോ ഇത്തരം പ്രവണതകൾക്ക് പിന്നിൽ? ദേശീയ ക്രൈം റെക്കോർഡ് ബ്യൂറോയുടെ കണക്കുകൾ പ്രകാരം കഴിഞ്ഞ 17 വർഷത്തിനിടയിൽ രാജ്യത്താകെ 45,000 മുകളിൽ പ്രണയ കൊലപാതകങ്ങളാണ് നടന്നത്. കരിയിച്ചു കളയുന്ന ഓരോ പെൺജീവിതങ്ങൾക്കൊപ്പവും ചാമ്പലാകുന്നത് ഓരോ കുടുംബത്തിന്റെയും പ്രതീക്ഷകൾ കൂടിയാണ്. തനിക്ക് ഇഷ്ടമില്ല എന്ന അഭിപ്രായം പറഞ്ഞാൽ പോലും അവളുടെ ജീവൻ എങ്ങനെ നശിപ്പിക്കാം എന്ന ചിന്താഗതിയാണ് ഇന്നത്തെ പ്രണയത്തിനു പിന്നിൽ. ആസിഡ് ആക്രമണം കാലത്തിന്റെ ഒരു ട്രെൻഡായി മാറിയിരിക്കുകയാണോ എന്ന് വേണം സംശയിക്കാൻ. ആസിഡ് ആക്രമണം ഒരു വ്യക്തിയോട് ചെയ്യാൻ കഴിയുന്നതിൽ വെച്ച് അങ്ങേയറ്റം ഹീനമായ കൃത്യമാണ്. പതിനാറ് വയസ്സിനും 30 വയസ്സിനും ഇടയിൽ പ്രായമുള്ള പെൺകുട്ടികളാണ് ഇത്തരത്തിൽ ആസിഡ് ആക്രമണങ്ങളുടെ ഇരയാകുന്നത്. എന്തുകൊണ്ടാണ് ഇത്തരത്തിൽ ആസിഡ് ആക്രമണം നടക്കുന്നത് എന്ന് ചിന്തിച്ചിട്ടുണ്ടോ? അതിനും ഉത്തരം ഒന്നു മാത്രം. തനിക്ക് കിട്ടാത്തത് വേറെ ആർക്കും കിട്ടേണ്ട എന്ന പ്രവണതയാണ് ഇതിനു കാരണം. ഇതെല്ലാം പ്രണയമോ പ്രതികാരമോ? പ്രണയനൈരാശ്യം, പ്രണയം നിരസിക്കൽ, പ്രണയപക, എന്തു പേരിട്ട് വിളിച്ചാലും നടക്കുന്നത് കൊലപാതകമാണ്. അല്ലെങ്കിൽ തനിക്ക് പ്രണയം തോന്നുന്നയാൾ തന്നെയും പ്രണയിച്ചേ തീരൂ എന്ന വാശിയെ എങ്ങനെ പ്രണയമെന്ന് വിളിക്കാനാകും? ഒരു നീതിക്കും അത് ന്യായീകരിക്കാനാകില്ല.